புலரிக்காய் மாறி மறையேண்டதோர்த்து சந்திர நட்சத்திராதிகள் விதும்பும்போ மாற்றமில்லாதெங்கும் விராஜிக்கும் தெய்வமே அங்கையே வாழ்த்துன்னு ஞங்கள் உதிச்செங்கும் பிரபதூகும் பாரிலே சூரியரஷ்மியே காள் பிரசோபிச்சென்னும் பிரசாதமேகும் தெய்வமே அங்கே மகிமா வெற்ற மனோஜ்ஞம். ஈஷோயில் ஸ்நேகம் நிறைய பிரிய சகோதரங்களே, இன்று நம்முடைய ஜீவிதம் கிருபகளோட ஒரு ஜீவிதம் ஆகட்டே ஆசம்சிக்கணும். இன்னத்தை எல்லாவித நியோகங்களையும் தேவகரங்களில் ஈ சமயம் பரமேல்பிக்கணும். நல்லொரு திவசம் ஆசம்சிக்கணும்னு பரையுமோ நல்லொரு திவசம் ஆகிறது எப்போதான? தெய்வம் நமக்கு வேண்டி காரியங்கள் நிவர்த்திதமாக்கி நல்கிறதிலூடையான. இஸ்ராயேல் ஜனத்தினை தீட்டிப்போற்றியவன் அவருடைய ஜீவிதத்தை அனுகிரகீதமாக்கி. சிஷ்யன்மாருடைய ஆவசியங்கள் கண்டறிஞ்சு அவருடைய ஓரோ காரியங்களில் இடப்பட்டப்போ அவருடைய ஜீவிதவும் தன்யமாய்ட்டு தீர்ந்து. நம்ம ஜீவிதவும் தன்யமாகட்டே பிரத்யேகம் ஆசம்சிக்கணும், பிரார்த்திக்கணும். விவித தேசங்களில் நின்றும் ராஜ்யங்களில் நின்றும் குட்னஸ் டிவியிலூட வச்சனம் சிரவிக்கிற ஈ திவசம் ஆரம்பிக்கிற நீங்கள் எல்லாவரையும் தெய்வகரங்களில் பரமேல்பிக்கணும். தெய்வசன்னதியில் நமக்கு வேண்டி மாத்தியஸ்தம் வகிக்கிற பரிசுத்த அம்மையுடைய மாதிருசகஜமாய ஸ்நேகசாநித்யம் நம்மை வழி நடத்தட்டே பிரத்யேகம் பிரார்த்திக்கையும் ஆசம்சிக்கையும் செய்யணும். அம்மையாணோ சகலத்தின் நிறவு, அவளாணோ நன்ம நிறையவள், நன்ம நிறையவளே என்று அபிசம்போதன செய்யப்பட்ட ஈ மாதாவிட் இடபடல் நம்ம ஜீவிதத்தையும் நன்மையுள்ளதாக்கி தீர்க்கட்டே பிரார்த்திக்கையும் ஆசம்சிக்கையும் செய்யணும். மரியத்தின் விமலஹயத்திலூட நமக்கு நம்ம தான் சமர்ப்பிச்ச ஈ திவசம் ஆரம்பிக்காம். நன்ம நிறைய மரியமே ஸ்வஸ்தி, கர்த்தாவங்கையோடு கூட ஸ்திரீகளில் அங்கு அனுகிரகிக்கப்பட்டவளாகும், அங்கையுடைய உதரத்தின் ஃபலமாக ஈசோ அனுகிரகிக்கப்பட்டவனாகும். பரிசுத்த மரியம்மே தம்பிரான்டம்மே, பாவிகளாய் ஞங்களுக்கு வேண்டி இப்போழும் ஞங்களோட மரண சமயத்தும் தம்பிரானோடு அபேட்சிக்கணுமே. ஆமேன். எல்லாருக்கும் நல்லொரு திவசம் ஆசம்சிக்கிறதோடப்பம் இன்னத்தை பிரத்யேக நியோகங்கள் நம்முடைய வக்திபரமாக நியோகங்களோடப்பவும் நமக்கு சமர்ப்பிக்காம். இன்னத்தை நம்ம பிரத்யேக நியோகம், நம்ம சரீரம் தேவாலயமான ஆ க்ஷேத்திர பரிசுத்தியோடு கூட அது சூட்சிக்க தெய்வம் ஆகிரிக்க தரத்தில் அனு உயர்த்தான் நமக்கு சாதிக்கட்டே. ஆ நியோகத்தை தெய்வகரங்களில் ஈ சமயம் சமர்ப்பிக்கணும். ஷலதாதிகள் குளிர்காட்டில் குளிர்ம கொள்ளுன்ன போல் தெய்வமே நீ ஆர்த்ரமா மனுகம்பையால் நிஞ்சனம் குளிர்மேடட்டே. தூமஞ்சில் விடரும் புஷ்பசுகந்தமெத்ரயோ ஹ்ருத்யம் பரிமளத்தினுறவையாம் நறு சௌரபியமாகட்டே ஞங்களுமீ மண்ணில். நமக்கு வசனம்
ശ്രവിക്കാം. ഇന്നത്തെ വചനം നമ്മൾ ശ്രവിക്കുമ്പോൾ നമ്മുടെ ദേവാലയ സാന്നിധ്യ അവബോധത്തിൽ ജീവിക്കാൻ ദൈവമിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 3:1 വാക്യങ്ങൾ. യേശു വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ചു. കൈശോഷിച്ച ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൽ കുറ്റം ആരോപിക്കുന്നതിന് വേണ്ടി ശാപത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്നറിയാൻ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. കൈശോഷിച്ചവനോട് അവൻ പറഞ്ഞു, എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ. അനന്തരം അവൻ അവരോട് ചോദിച്ചു, ശാപത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? അവർ നിശബ്ദരായിരുന്നു. അവരുടെ ഹൃദയകാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു, കൈനീട്ടുക. അവൻ കൈനീട്ടി അത് സുഖപ്പെട്ടു. കർത്താവിൻ്റെ വചനം നമ്മെ ചില ആഴങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ഓരോ ദർശനങ്ങളുണ്ടല്ലോ ജീവിതത്തെക്കുറിച്ചും, അതോടെ ചില കാഴ്ചപ്പാടുകളുണ്ട് ചില വിഷയങ്ങളെക്കുറിച്ച്, സംഗതികളെക്കുറിച്ച്, അങ്ങനെ പലതിനെക്കുറിച്ചും. ദൈവാരാധനയെക്കുറിച്ച് നമുക്ക് ദർശനങ്ങളുണ്ട്, നമ്മുടേതായിട്ടുള്ള നമ്മുടെ ചിന്തകൾ അതിന് പിന്നിലുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഈ സുവിശേഷവുമായി നാം ഒന്ന് ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ, ഒരു ദേവാലയ പരിശുദ്ധിയെക്കുറിച്ച് ഒരു ദർശനം ഈശോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. എന്താണ് ദേവാലയ ദർശനം? ഈശോയുടെ ദേവാലയ ദർശനം എന്താണ്? ഈശോയുടെ ദേവാലയ ദർശനം എന്ത് എന്ന് നാം അന്വേഷിക്കുമ്പോൾ, അവൻ ദേവാലയത്തിലും സിനഗോഗിലും പ്രവേശിച്ച ആ നിമിഷങ്ങളെ ഒന്ന് അപഗ്രഥിച്ചു നോക്കിയാൽ ഇത് കുറേ വ്യക്തമാവും എന്നതാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ദേവാലയങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ സമ്മേളനങ്ങളെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ നമുക്കുണ്ട്. അത് ചിലപ്പോൾ മോശമാവാം, ചിലപ്പോൾ അത് അനുഗ്രഹീതങ്ങളായ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളെക്കുറിച്ചാവാം. ഈ കാലയളവിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രളയം വന്നു കഴിഞ്ഞപ്പോൾ ദേവാലയത്തിൽ ഒരുമിച്ചുകൂടി എല്ലാവരും നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് ആ നേർച്ച കാഴ്ചകളിലൂടെ എത്രയോ ഭവനങ്ങൾ പണിയാൻ കഴിഞ്ഞു. എത്രയോ പേരെ പള്ളിക്കൂടങ്ങളിലും പള്ളികളിലും ആശ്രയിച്ച് നിന്നവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞു. അതൊക്കെ കണ്ട് എത്രയോ പേര് ദേവാലയം ചെയ്ത ആ നന്മയെ പ്രകീർത്തിച്ച് അതിന് കാരണക്കാരനായ ദൈവത്തെ മഹത്വപ്പെടുത്തി. ചിലരെ സംബന്ധിച്ചിടത്തോളം പലരും ഒന്നും ചെയ്യുന്നില്ല എന്നതിനെക്കുറിച്ചും കുറ്റങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ദർശനങ്ങൾ വലുതാവുകയും ചെറുതാവുകയൊക്കെ ചെയ്യുകയാണ് ഓരോ കാലയളവിലും ഓരോ അവസരങ്ങളിലൂടെയൊക്കെ. നമ്മുടെ ദേവാലയം എന്താവണം? നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട്. ഈശോയ്ക്കും ഇതുപോലെ ദേവാലയത്തെക്കുറിച്ച് ദർശനങ്ങളുണ്ടായിരുന്നു. എന്താണ് ദേവാലയം? എന്തിനാണ് ദേവാലയം എന്നൊക്കെ അതിനെക്കുറിച്ച് നാം മനസ്സിലാവുമ്പോൾ അതിലേക്ക് നാം കുറേയും കൂടി അടുത്തു വരികയല്ലേ വേണ്ടത് എന്നുള്ളൊരു കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഇന്നത്തെ സുവിശേഷം നാം വായിച്ചത് മർക്കോസിൻ്റെ സുവിശേഷം 3:1 വാക്യങ്ങളാണ്. ഈ 3:1 വാക്യങ്ങൾ ആരംഭിക്കുന്നത് അവൻ വീണ്ടും കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും കഫർനാമിൽ പ്രവേശിച്ചു, സിനഗോഗിൽ അവൻ പ്രവേശിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിനു മുമ്പൊരു പ്രാവശ്യം പ്രവേശിച്ചിട്ടുണ്ട് എന്നല്ലേ അർത്ഥം? അങ്ങനെയെങ്കിൽ അന്ന് എന്താണ് സംഭവിച്ചത്? അന്ന് സംഭവിച്ച കാര്യം എന്തായിരുന്നു എന്നുള്ളത് മർക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെയാണ് അത് പറയുന്നത്. അത് 1:21 വാക്യത്തിലാണ്.
അവൻ കഫർനാമിലെ ഈ സിനഗോഗിൽ പ്രവേശിച്ചപ്പോൾ അവൻ കണ്ടത് എന്തായിരുന്നു? അവൻ കണ്ടത് ഒരു പിശാചു ബാധിതനായിരുന്നു എന്നാണ്. അപ്പോൾ ഈശോ ഒന്ന് രണ്ട് പ്രാവശ്യം ദേവാലയത്തിലും സിനഗോഗിലും ഒക്കെ പ്രവേശിച്ചപ്പോൾ ഉണ്ടായ ആ ഒരു സന്ദർഭങ്ങളെ ഒന്ന് കോർത്തിണക്കി നോക്കിയാൽ ഈശോയുടെ ദേവാലയത്തെക്കുറിച്ചുള്ള ദർശനം അതെന്തായിരുന്നു എന്ന് മനസ്സിലാവും. ആദ്യം അവൻ പ്രവേശിച്ചപ്പോൾ അവൻ കാണുന്നത് ഒരു പിശാച് ബാധിതനെയാണ്. ദേവാലയത്തിൽ ഒരു കാരണവശാലും കടന്നുകൂടാൻ പാടില്ലാത്തവരും അവിടെ ഉണ്ടാവാൻ ഇടയില്ലാത്തവരും ആണ് ഈ പിശാച് ബാധിതർ. കാരണം ദൈവം വസിക്കുന്ന ഇടമാണ് ദേവാലയം എന്ന് വെച്ചാൽ. അപ്പോൾ ദൈവം വസിക്കുന്നിടത്ത് എങ്ങനെ ഒരു പിശാചിന് കടന്നുകൂടാൻ കഴിയുന്നു? അങ്ങനെയെങ്കിൽ എന്തോ ഒരടിസ്ഥാനപരമായ ഒരു കുറവ് അവിടെ ഇല്ലേ? ദേവാലയത്തിൽ ദൈവം വസിക്കുന്ന ഇടം അല്ലാതായിരിക്കുന്നു, അല്ലാതാക്കിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പം അതുകൊണ്ടാണ് ഈശോ ആദ്യം പ്രവേശിച്ച് ഈ പിശാച് ബാധിതനെ, പിശാചിനെ പുറത്താക്കി ആ ബാലനെ സുഖപ്പെടുത്തുന്നു എന്നുള്ളത്. ദേവാലയം എന്ന് വെച്ചാൽ തിന്മകൾ നിറഞ്ഞതാവരുത് എന്നതാണ് ദൈവത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് സൗഖ്യമുള്ളവൻ്റെ സ്ഥലമാണ്, അനുഗ്രഹം നേടുന്നവൻ്റെ സ്ഥലമാണ്, അല്ലാതെ ഭരിക്കേണ്ടത് തിന്മകളല്ല എന്നതാണ്. നമ്മൾ ഓരോരുത്തരുമാണ് ദേവാലയങ്ങൾ എന്നുള്ള കാര്യം മറന്നുപോകരുത് എന്നുകൂടെ ഇതിൻ്റെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ഉള്ളിലും എന്തു പാടില്ല, തിന്മകളുടെ സാന്നിധ്യം പാടില്ല എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നില്ല അത്. അപ്പോൾ ഈശോയുടെ ദേവാലയ ദർശനം, ഇത് പിശാച് ബാധിതരുടെ സ്ഥലമല്ല, ഇത് ദൈവം ഇടപെടുന്നവരുടെ സ്ഥലമാണ്. അതാണ് ഒന്നാമത്തെ ഭാഗം ഈശോ പ്രവേശിക്കുമ്പോൾ കാണുന്നത്. രണ്ടാമത് മർക്കോസിന്റെ സുവിശേഷം 3 അധ്യായത്തിലെ 1 വാക്യമാണ്. ഈ 1 വാക്യത്തിൽ പറഞ്ഞെന്താണ്? അവൻ കഫർനാമിൽ സിനഗോഗിൽ പ്രവേശിച്ചപ്പോൾ ആദ്യം കണ്ടത് പിശാച് ബാധിതനെയാണെങ്കിൽ ഇപ്പോൾ കാണുന്നത് കൈ ശോഷിച്ചു പോയ ഒരുവനെയാണ്. കൈ ശോഷിച്ച ഒരുവനെ കണ്ടു, അവനെ ഈശോ സുഖപ്പെടുത്തുന്നു. അവൻ കൈനീട്ടാൻ പറഞ്ഞു, കൈനീട്ടപ്പെട്ടു, അവൻ്റെ രോഗം അതോടെ മാറി. കൈ ശോഷിച്ചത് എന്നൊക്കെ നാം പറയുമ്പോൾ നാം മനസ്സിലാക്കണം ഈശോയുടെ അടുത്ത പടി. ദേവാലയം എന്ന് വെച്ചാൽ അത് തിന്മ നിറഞ്ഞതല്ല, അങ്ങനെ ആവരുത്. എന്നിട്ട് രണ്ടാമതും പറയുന്നു, ഈ തിന്മ നിറഞ്ഞതല്ല എന്ന് പറയുമ്പോൾ തന്നെ അതെന്താണ്, എന്താവരുത്? അത് നിഷ്ക്രിയത്വം നിലനിൽക്കുന്നതാവരുത് എന്നാണ് അർത്ഥം. പലരും പറയുന്നത് എന്താണ്? പലരും പറയുന്നത് ദേവാലയത്തിൽ ഒരുമിച്ച് കൂടിയിട്ട് ഒന്നും സംഭവിക്കുന്നില്ല ഒരാൾക്കും എന്നല്ലേ പലർക്കും. നമ്മൾ ഒരുമിച്ച് കൂടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോസ്തല പ്രവർത്തനത്തിൽ വിശ്വാസികളെല്ലാം ഒരുമിച്ച് കൂടി, അങ്ങനെ ഒരുമിച്ച് കൂടിയപ്പോൾ അവിടെ സംഭവിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അനുഭവപ്പെട്ടു. അങ്ങനെ കുറവുണ്ടായതെല്ലാം നിറവായിട്ട് മാറി. എന്തിന്? അപ്പോസ്തലന്മാർ പോലും കാരാഗ്രഹത്തിൽ പിടിക്കപ്പെട്ട് അവരവിടെ നിന്ന് മോചിതരായി കഴിഞ്ഞപ്പോൾ അവരുടെ മനസ്സ് ചാഞ്ചല്യപ്പെട്ട് അവർ ഭയചകിതരായിരുന്ന ഈ സ്ലീഹാന്മാർക്ക് വേണ്ടി ദൈവജനം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവാത്മാവ് അവിടെ ഇടപെടുകയും അവർ കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്തു. ഈ കാലയളവിലെ സഭയിൽ നടന്നിട്ടുള്ള ഓരോരോ സംഭവങ്ങളെ നമ്മളൊന്ന് അപഗ്രഥിച്ച് നോക്കുക. നമ്മൾ അതിനുവേണ്ടി എന്ത് കാര്യങ്ങളൊക്കെ നാം നിർവർത്തിതമാക്കിയിട്ടുണ്ട്? നമ്മുടെ സമൂഹങ്ങൾ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ പല നന്മകളും സംഭവിക്കണം, പക്ഷെ പലപ്പോഴും നിഷ്ക്രിയരായി മാറ്റപ്പെടുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത പോലെ ആയി തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈശോ രണ്ടാമത് സിനഗോഗിൽ പ്രവേശിച്ചപ്പോൾ കൈ ശോഷിച്ചു പോയവനെ, കൈ ശോഷിച്ചവൻ എന്ന് വെച്ചാൽ ഒന്നും കൊടുക്കാൻ പറ്റാത്തവൻ, ഒന്നും വാങ്ങാൻ പറ്റാത്തവൻ, ഒന്നും പ്രകടിപ്പിക്കാൻ പറ്റാത്തവൻ, അങ്ങനെ ഒരു നിർഗുണനായി അവൻ മാറ്റപ്പെടുന്നു എന്നല്ലേ? അങ്ങനെയുള്ളവരുടെ സ്ഥലമല്ല ദേവാലയം എന്നുള്ളത്. ഈശോയുടെ ദർശനം അടുത്ത പടിയിലേക്ക് ഉയരുന്നു. 3 ഈശോ പ്രവേശിക്കുന്ന ഒരു സ്ഥലം നമ്മൾ കാണുന്നുണ്ട്. അത് ഈശോയുടെ ദേവാലയ പ്രവേശനമാണ്.
ശുദ്ധീകരിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ നമുക്കത് കാണാം. അവൻ ദേവാലയത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ അവൻ കണ്ടു. ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ കണ്ടു, നാണയമാറ്റക്കാരെ കണ്ടു, പ്രാവ് വിൽപ്പനക്കാരനെ കണ്ടു. അങ്ങനെ അവന് ദൈവത്തിൻ്റെ തീക്ഷ്ണതയേറിയപ്പോൾ അവനെന്ത് ചെയ്യുന്നു, അവൻ നാണയമാറ്റക്കാരുടെ മേശയെ മറിച്ചിട്ടു, അവിടെ ഉണ്ടായിരുന്ന കച്ചവടക്കാരെ അവൻ അടിച്ചു പുറത്താക്കി, അവൻ ചാട്ടയുണ്ടാക്കി എന്നൊക്കെ പറയുന്നത് അവിടെയാണ്. ദേവാലയം എന്ന് വെച്ചാൽ ക്രയവിക്രയം ബിസിനസ് മെൻറ്റാലിറ്റിയുടെ സ്ഥലമല്ല എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. ദേവാലയം എന്ന് വെച്ചാൽ വിനിമയം ചെയ്യേണ്ടത് ആത്മാക്കൾ തമ്മിലുള്ളതാണ്. ദൈവാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച വ്യക്തികൾ ഒരുമിച്ച് കൂടുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് അവർ ചെല്ലുന്നിടങ്ങളിലെല്ലാം അഭിഷേകം കൊടുക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാവുന്നു. ഇപ്പം നാം രാവിലെ ദേവാലയത്തിൽ വരുന്നു. ദേവാലയത്തിൽ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ദേവാലയത്തിൽ വരുന്നത് ഒരു സ്വർഗീയമായ വിരുന്നിന് വേണ്ടിയിട്ടും ഒരു അഭിഷേകത്തിനും വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിൽ ഈശോയുടെ ദേവാലയ ദർശനം ചെല്ലുന്ന നോക്കുക. ദേവാലയം എന്ന് വെച്ചാൽ പിശാചിൻ്റെ സ്ഥലമല്ല, ദേവാലയം എന്ന് വെച്ചാൽ നിഷ്ക്രിയരുടെ സ്ഥലമല്ല, ദേവാലയം എന്ന് വെച്ചാൽ പ്രവർത്തനം കൂടിക്കൂടി അവസാനം ഒരു ബിസിനസ് മെൻറ്റാലിറ്റി ആകുന്ന ഇടവും അല്ല എന്നുള്ളതാണ്. വിശ്വാസികളുടെ ഒരു കേന്ദ്രമായി മാറണം ഈ ദേവാലയങ്ങളെല്ലാം. അങ്ങനെയെങ്കിൽ ഇന്നത്തെ സുവിശേഷം നമ്മെ വിരൽ ചൂണ്ടുന്നത് ഈശോയുടെ ദേവാലയ ദർശനത്തിലേക്കാണ്. ഈ ദേവാലയ ദർശനം എന്ന് പറയുമ്പോൾ ഇത് അവസാനം ചെന്നെത്തു നോക്കിക്കണ്ടേ. ദേവാലയം എന്ന് വെച്ചാൽ ദൈവം വസിക്കുന്ന ഇടമാണ്. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ പറയുന്നത് എൻ്റെ പിതാവിൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. വിശുദ്ധ പൗലോസ് അപ്പോസ്തലനിലേക്ക് എത്തിക്കഴിയുമ്പോൾ അദ്ദേഹം പറയുന്നത് ശ്രദ്ധിച്ചു നോക്കിക്കണ്ടേ. അദ്ദേഹം പറയുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോകരുത്. അങ്ങനെയെങ്കിൽ ഈ പുറമേ കാണുന്ന കെട്ടിടങ്ങൾ അതിനേക്കാൾ ഒരു ഉന്നതിയിൽ നിൽക്കുന്നതാണ് എൻ്റെ ശരീരം എന്നുള്ളത്. അത് പിശാചിൻ്റെ ഒരു കോട്ടയായത്. പിശാചിൻ്റെ കോട്ടയെന്ന് വെച്ചാൽ ദേഷ്യം, കോപം, വക്രബുദ്ധി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിൽ ചേർന്നതല്ല. രണ്ടാമതായി ഈശോ പറയുന്നത് ഇത് നിഷ്ക്രിയരുടെ സ്ഥലമല്ല, ഇതുകൊണ്ട് എന്തെങ്കിലും കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. മൂന്നാമതായി പറയുന്നത് ഇത് കച്ചവട സ്ഥലമല്ല, ഇത് നന്മയെ സ്വാംശീകരിക്കാനുള്ള ഇടമാണ്. നമ്മുടെയും ശരീരം അപ്രകാരമാവട്ടെ, അതിനുള്ളതാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷികളുതിർത്തും സംഗീതത്താൽ തുടിക്കുന്നു ഭൂമിയാകെ, സ്വർലോകനാഥാനിൻ സ്വർഗീയ ഗീതത്താൽ എന്നന്തരംഗം ഉണർന്നീടട്ടെ. ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ഭരണിയാകെ, ആപാപിതാവേ സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാ ഞങ്ങളെല്ലാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹസ്വരൂപനായ ദൈവമേ, നിൻ്റെ ശ്വാസമാണല്ലോ ഞങ്ങളുടെ ജീവിതത്തെ ജീവസുറ്റതാക്കി മാറ്റിയിട്ടുള്ളത്. ഞങ്ങളുടെ നാസാരന്തരങ്ങളിലൂടെ നീ ഊതിയ കാറ്റാണല്ലോ ഇന്ന് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നതിന് കാരണമായിരിക്കുന്നത്. ഞങ്ങളെ അവിടെ നിന്ന് ഉണർത്തിയിരിക്കുന്നതിനോട് തങ്ങേക്ക് നന്ദി. ത്രിത്വൈക ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ ഞങ്ങൾ ഇന്ന് അനുഭവിക്കാൻ, ഞങ്ങളുടെ ശരീരത്തെ ശരീരമാകുന്ന ദേവാലയത്തെ ശുദ്ധീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, വിശുദ്ധ പിതാവേ, ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തിനു മുമ്പിൽ മാധ്യസ്ഥം വഹിക്കണമേ. സകല മാലാഖമാരെ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി എന്നും നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മനസ്സും ദേവാലയം പോലെ അവിടെ നിന്ന് കാത്തു സൂക്ഷിച്ചതുപോലെ ഞങ്ങളുടെ ശരീരത്തെയും കാത്തു സൂക്ഷിക്കുവാൻ അവിടെ നിന്ന് ഇടവരുത്തണമേ. നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ, നല്ല ചിന്തകൾ കൊണ്ടു നിറയ്ക്കാൻ,
നല്ല പ്രവർത്തനങ്ങൾ വഴി ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഇന്നത്തെ ദിവസത്തിൻ്റെ
എല്ലാവിധ മംഗളങ്ങളും പ്രത്യേകം നേരുന്നു. നിങ്ങൾക്ക് വേണ്ടി അനേകർ ലോകമെമ്പാടും മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഗുഡ്നസ് ടി വിയുടെ മരിയം കേന്ദ്രങ്ങളിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നിങ്ങളുടെ ഓരോ നിയമങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്ന നന്മ പ്രവർത്തികളാൽ ദേവാലയ സമക്ഷം അതിനെ കാത്തുസൂക്ഷിക്കാൻ ഉള്ള നിയോഗത്തോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൻ്റെ നാമത്തിൽ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം, അവിടെ നിന്ന് എനിക്ക് നൽകിയിട്ടുള്ള വിശുദ്ധ പൗരോഹിത്യത്താലും എൻ്റെ മേൽ ചൊരിഞ്ഞിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താലും ഞാൻ നിങ്ങളെയും നിങ്ങളുടെ നിയോഗങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. സഭയുടെ വിശുദ്ധിയോട് ചേർത്ത് നിങ്ങളെയും വിശുദ്ധീകരിക്കുന്നു. കർത്താവിൻ്റെ ഇടപെടൽ എപ്പോഴും അനുഭവിക്കാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ. ആമേൻ. പ്രിയ ഗുഡ്നസ് പ്രേക്ഷകരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളാവട്ടെ നമ്മെ ഇന്ന് അനുധാവനം ചെയ്യുന്നത്. അതിനായി നമുക്ക് ഈ ദിവസത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം.